ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ നമോ രാമ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നദായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. മദേകബിന്ദോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ.
ग्रंथराज श्रीमद् भागवतम की जय। हरे कृष्णा। श्रील प्रभुवादि की जय। श्री गुरुदेव की जय। निताय गौर प्रमानंदे। हरे हरे बोल। हरे कृष्णा। कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന അധ്യായത്തില് നമ്മള് 12ാമത്തെ ശ്ലോകമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോണത്. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവർതു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമൈഃ ഉദ്യാനോപവനാരാമൈർവൃത പത്മാകരശ്രിയം. സർവ എല്ലാം, ഋതു സർവവിഭവ പുണ്യവൃക്ഷാലതാശ്രമൈ ഋതു ഋതുക്കൾ ഋതുക്കൾ, സർവ സർവ വിഭവ വിഭവങ്ങൾ പുണ്യ പുണ്യമായ വൃക്ഷങ്ങൾ ലതാലതകൾ ആശ്രമൈഹി പർണശാലകൾ സഹിതം ഉദ്യാന പർണശാലകൾ സഹിതം ഉദ്യാന ഫലോദ്യാനങ്ങൾ ഉപവന പൂന്തോട്ടങ്ങൾ ആരാമൈഹി ആനന്ദദായകങ്ങളായ ഉദ്യാനങ്ങളും വൃക്ഷങ്ങളായ ക്രീഡാവനങ്ങളും വൃദ്ധ ചുറ്റപ്പെട്ട് പത്മ ആകര താമരക്കുളങ്ങൾ ശ്രീയം മനോഹാരിതയെ വർദ്ധിപ്പിക്കുന്നു. വിവർത്തനം. എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. പർണശാലകൾ, പഴത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്. അപ്പൊ ദ്വാരകാപുരിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു. എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. ഭഗവാന്റെ തന്നെ നഗരമാണല്ലേ. പർണശാലകൾ ഉണ്ടായിരുന്നു, പഴത്തോട്ടങ്ങള്, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, കളിക്കാനുള്ള ലതാവനങ്ങള്, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇനി അതിനെപ്പറ്റി വിവരിച്ച് പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രകൃതിയുടെ വരദാനങ്ങളെ അവയുടേതായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെയാണ് മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത്. പ്രകൃതിയുടെ വരദാനമാണ് പ്രകൃതി വിഭവങ്ങളെല്ലാം. ഇതിൽ നൽകിയിരിക്കുന്ന ദ്വാരകയുടെ സമൃദ്ധിയുടെ വിവരണങ്ങളിൽ നിന്നും അവിടം പൂന്തോട്ടങ്ങളാലും ഫല ഉദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളാലും സമൃദ്ധമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ? പൂന്തോട്ടങ്ങൾ ഉണ്ടായിരുന്നു, ഫലങ്ങൾ നൽകുന്ന നല്ല ഉദ്യാനങ്ങൾ ഉണ്ടായിരുന്നു, താമരപ്പൂക്കൾ വളർന്നു നിൽക്കുന്ന ജലസംഭരണികള്, കുളങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് സമൃദ്ധമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആധുനിക നഗരങ്ങളുടെ ആവശ്യ അനുസാരികളായ അറബുശാലകളുടെ പിൻബലമുള്ള വ്യവസായശാലകളെ പറ്റിയോ യന്ത്രശാലകളെ സംബന്ധിച്ചോ യാതൊരു പരാമർശവുമില്ല. നമ്മളിപ്പോൾ കാണുന്ന വ്യവസായശാലകളെ കുറിച്ചും വലിയ വലിയ കെട്ടിടങ്ങളെ കുറിച്ചും അറബുശാലകളെ കുറിച്ചും ഒന്നല്ല വിവരിക്കുന്നത്. പ്രകൃതിയുടെ വരദാനം, പ്രകൃതിയുടെ ആ കനിഞ്ഞരുളിയ വരം, അനുഗ്രഹങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിയുടെ സ്വന്തം വരദാനത്തെ പ്രയോജനപ്പെടുത്തുവാനുള്ള പ്രവണത ഇപ്പോഴും ആധുനിക പരിഷ്കൃത മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും ഉണ്ട്. ആധുനിക സംസ്കാരത്തിലെ നേതാക്കൾ അവരുടെ സ്വഭാസ്ഥിതികൾ അത്തരം പ്രകൃതി മനോഹരങ്ങളായ ഉദ്യാനങ്ങളും ജലസംഭരണികളുമുള്ള ഒരു സ്ഥലത്തെ തിരഞ്ഞെടുക്കുന്നു. അവര് വീട് ഉണ്ടാക്കാനായിട്ട് നല്ല ഉദ്യാനവും ജലസംഭരണിയും ഒക്കെ നേതാക്കള്, പൈസ ഉള്ളവര് അങ്ങനെയൊക്കെ തിരഞ്ഞെടുത്ത് മറ്റുള്ള സ്ഥലങ്ങള് പാടങ്ങളും കുളങ്ങളും ഒക്കെ നികർത്തുന്നു അല്ലെ. എന്നാൽ സാമാന്യ ജനങ്ങളെ ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളും ഒന്നുമില്ലാത്ത ഞെരുങ്ങിയ സ്ഥലങ്ങളെ വസിക്കുവാനായി കൈവിടുന്നു. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നേതാക്കന്മാര് നോക്കി വയ്ക്കും. അതൊക്കെ വില കൊടുത്ത് നിസ്സാര വിലയ്ക്ക് വാങ്ങി അവിടെ നിന്നുള്ള ആളുകളെ
കുറച്ച് പൈസ കൊടുത്ത് അവരെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുന്നു. ഇവിടെ തീർച്ചയായും ദ്വാരകാപുരിയെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു വിവരണമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രകൃതിയുടെ വരദാനം, പ്രകൃതി കനിഞ്ഞരുളിയ, അതായത് ഭഗവാന്റെ തന്നെ ദേശമാണ്. പിന്നെ എല്ലാം കൊണ്ടും സമൃദ്ധമായ ഒരു സ്ഥലമാണ്. സമ്പൂർണ്ണ ധാമവും അഥവാ വാസസ്ഥലങ്ങളും അത്തരം ഉദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളുള്ള പൂങ്കാവുകളാലും ചുറ്റപ്പെട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലിനമായ കുടിലുകളെയും ചേരികളെയും വാസസ്ഥലങ്ങളായി പ്രോത്സാഹിപ്പിക്കുന്ന വ്യവസായ സംരംഭങ്ങളൊന്നുമില്ലാതെ ജനങ്ങളെല്ലാവരും പ്രകൃതിയുടെ സമ്മാനങ്ങളായ പഴങ്ങളെയും പൂക്കളെയും ആശ്രയിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പ്രകൃതിയുടെ വരദാനമാണ് പഴങ്ങളും പൂക്കളും. സാംസ്കാരിക പുരോഗതി കണക്കാക്കുന്നത് മനുഷ്യന്റെ സൂക്ഷ്മമായ സഹജവാസനകളെ ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള യന്ത്രശാലകളുടെയും വ്യവസായശാലകളുടെയും വളർച്ചയെ അടിസ്ഥാനമാക്കിയല്ല. ഇതെല്ലാം ഇപ്പൊ വേണം. എന്താന്ന് വെച്ചാല് ജനസംഖ്യ അത്രയും കൂടി, എല്ലാവർക്കും തൊഴിൽ വേണം. അപ്പൊ അതിനനുസരിച്ച് വ്യവസായശാലകളൊക്കെ ഇപ്പൊ വളർന്ന് വരികയാണ്. മറിച്ച് മനുഷ്യരുടെ ശക്തമായ ആത്മീയ സഹജവാസനകളെ അഭിവൃദ്ധിപ്പെടുത്തുകയും അവർക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് പറഞ്ഞിരുന്നത് പ്രഭുവാദ്? ഒരു പശുവും കുറച്ചൊരു സ്ഥലവും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള അവസരം, അതിനനുസരിച്ചുള്ള ചുരുങ്ങിയ ഒരു ജീവിതം മതി. നമുക്ക് ജീവിച്ചോ ഭഗവാന്റെ നാമങ്ങൾ സ്തുതിച്ച് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വളർച്ചയെ അടിസ്ഥാനമാക്കിയിരുന്നത് അന്നൊക്കെ. വ്യവസായശാലകളുടെയും യന്ത്രശാലകളുടെയും വികസനത്തെ ഉഗ്രകർമ്മം അഥവാ കഠിനമായ പ്രവർത്തനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്തുകൊണ്ടാണത്? ഓരോന്ന് വളരും തോറും വീണ്ടും അടുത്ത വ്യവസായശാല എവിടെ ആണ് നമ്മൾക്ക് വേണ്ടത് എന്നുള്ള സ്ഥലം അന്വേഷിക്കലും അവിടെ കെട്ടിടമുണ്ടാക്കലും അതിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ ഉഗ്രകർമ്മം, എപ്പോഴും കഠിനമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കർമ്മമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അത്തരം പ്രവൃത്തികൾ മനുഷ്യന്റെ മൃദുല വികാരങ്ങളെ നശിപ്പിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും പ്രവൃത്തി ചെയ്യാനും ലാഭം ഉണ്ടാക്കാനും ലാഭം നഷ്ടത്തിലേക്ക് പോകാതിരിക്കാനുള്ള കുറുക്ക് വഴികൾ അന്വേഷിക്കും. അങ്ങനെ അങ്ങനെ നമ്മുടെ മൃദുല വികാരങ്ങളെ അത് നശിപ്പിക്കുകയും ചെയ്യുന്നു. സമൂഹത്തെ അസുരന്മാരുടെ ഇരുട്ടറയാക്കി തീർക്കുകയും ചെയ്യുന്നു. ഋതുക്കൾ അനുസരിച്ചുള്ള ഫലപുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പുണ്യവൃക്ഷങ്ങളുടെ പരാമർശവും നമുക്കിവിടെ ദർശിക്കാം. ഓരോ ഋതുക്കൾക്കനുസരിച്ച് ഓരോ പലതരത്തിലുള്ള ഫലങ്ങളും പുഷ്പങ്ങളും ഉണ്ടാകുന്നു. പാഴ്വൃക്ഷങ്ങൾ ഉപയോഗശൂന്യമായ വനങ്ങൾ മാത്രമാകുന്നു. അവ വിറകായിട്ട് മാത്രം വിനിയോഗിക്കാൻ ഉതകുന്നവയാണ്. തടിയൊന്നും അറുത്തു കൊണ്ടുപോയി കെട്ടിടങ്ങളൊന്നും പണിയുന്നില്ല. ആധുനിക പരിഷ്കാര സമൂഹത്തിൽ അത്തരം പാഴ്വൃക്ഷങ്ങൾ വഴിവെക്കിൽ വെച്ച് പിടിപ്പിക്കുന്നു. മാനവശക്തിയെ ആത്മീയ ബോധനത്തിനായി സൂക്ഷ്മമായ ഗ്രഹണ ശക്തികളെ വളർത്തിയെടുക്കാൻ ഉചിതമായി ഉപയോഗപ്പെടുത്തണം. എന്താണ് നമ്മുടെ ആത്മീയം, അതീന്ദ്രിയ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലാണ് ജീവിതത്തിന്റെ ഉത്തരമുള്ളത്. ഫലങ്ങൾ, പുഷ്പങ്ങൾ, മനോഹരങ്ങളായ ഉദ്യാനങ്ങൾ. എന്തിനാണ് പുഷ്പങ്ങള്? ഭഗവാന് അർച്ചന ചെയ്യാനായിട്ട്. ആ പുഷ്പങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയുള്ളതാണ്. ഫലങ്ങളും ഭഗവാന് വേണ്ടി. മനോഹരങ്ങളായ ഉദ്യാനങ്ങൾ, കേളീവനങ്ങൾ, താറാവുകളും അരയന്നങ്ങളും താമരപ്പൂക്കൾക്ക് മധ്യ വിളയാടുന്ന തടാകങ്ങൾ. മനുഷ്യ ശരീരത്തിന്റെ സൂക്ഷ്മ കോശങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് ഇതെല്ലാം. പ്രകൃതിയുടെ ഈ വരദാനങ്ങളൊക്കെ മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മകോശങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പാലും വെണ്ണയും യഥേഷ്ടം നൽകുന്ന ഗോക്കൾ എന്നിവ ഇതിന് വിരുദ്ധമായി ഇരുളടഞ്ഞ ഖനികളും വ്യവസായശാലകൾ, പണിശാലകൾ എന്നിവ തൊഴിലാളി വർഗത്തിന്റെ ആസുരീയ പ്രവണത വളർത്തുന്നു. ഇതിന് പകരം വ്യവസായശാലകളും ഖനികള് അതൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ആസുരീയ പ്രവണതയാണ് കൂടുതലായി വരിക. തൊഴിലാളി വർഗത്തിന്റെ അധ്വാനത്തിന്റെ വിലയിൽ സ്ഥാപിത താല്പര്യക്കാർ പുഷ്ടിപ്പെടുന്നു. തൊഴിലാളികളെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, അതിന്റെ വിഹിതം മുതലാളി വർഗം ചൂഷണം ചെയ്യുന്നു.
തദ്ഫലമായി നിരവധി രീതികളിൽ അവർ തമ്മിൽ തീവ്ര സംഘട്ടനങ്ങൾ ഉണ്ടാകുന്നു. ദ്വാരകാധാമത്തിന്റെ വിവരണം മാനവ സംസ്കാരത്തിന്റെ ഉത്കൃഷ്ട മാതൃകയാക്കുന്നു. ശിലപ്രഭാതർ അതാണ് ഇവിടെ പറയുന്നത്. ദ്വാരകയില് എങ്ങനെയാണോ ആ ധാമത്തിനെ വിവരിച്ചുകൊണ്ട് പറയണേ, അത് തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാക്കും എങ്ങനെയാണ് സത്വഗുണം ഉണ്ടാവുന്നത് എന്ന്. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ ഗോപുരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഇങ്ങനെയൊക്കെയാണ് അലങ്കരിച്ചിരിക്കുന്നതെന്ന് നമ്മൾക്ക് നോക്കാം. ഗോപുരദ്വാര മാർഗേഷു കൃത കൗതുക തോരണം ചിത്രധ്വജ പതാകാഗ്രൈരന്ത പ്രതിഹദാതവാം. എന്തൊക്കെയാണ്? ഗോപുരദ്വാര മാർഗേഷു കൃത കൗതുക തോരണം. എന്തൊക്കെയാണ്? ഉത്സവത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന തരത്തില് തോരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കമാനം. പിന്നെന്താണ്? ധ്വജം, ധ്വജം കൊടികള്. ചിത്രധ്വജ പതാകാഗ്രൈരന്ത പ്രതിഹദാതപാം. ഗോപുര നഗര കവാടം. ദ്വാര വാതിൽ. മാർഗേഷു വിവിധ നഗരവീഥികളിൽ കൃത വിവിധ നഗരവീഥികളിലൊക്കെ വാതിലുകളും കവാടവും ഒക്കെ വെച്ചിട്ടുണ്ട്. കൗതുക ഹേതുവാകയാൽ എല്ലായിടത്തും ഭഗവാൻ തിരിച്ചു വരുന്നു. അതപ്പോ എല്ലായിടത്തും ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കാണ്. തോരണം തോരണമൊക്കെ ചാർത്തി ചിത്രം ചിത്രം രചിച്ചു. ധ്വജം പതാക അഗ്രേ പ്രധാന ചിഹ്നങ്ങളാൽ അന്തഹ പ്രതിഹദ നിരോധിച്ചു ആതപാം പ്രകാശം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ് കി ജയ്. ഭഗവാനെ സ്വാഗതം ചെയ്യാനായി നഗര കവാടങ്ങളും വീട്ടുവാതിലുകളും നഗരവീതിയിൽ ഉടനീളമുള്ള തോരണങ്ങളോടെയുള്ള മാനങ്ങളും ഉത്സവ ചിഹ്നങ്ങളായ കുലവാഴകളാലും മാവിലകളാലും മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാനെ വരവേൽക്കാൻ വേണ്ടി എല്ലായിടവും വളരെ ഭംഗിയായി അലങ്കരിക്കപ്പെട്ടിരുന്നു. ആരാണ് ഈ വരുന്നത്? പരമ ദിവ്യോത്തമ പുരുഷനാണ് അല്ലെ. കൊടിക്കൂറകളും ഹാരങ്ങളും. ഹാരം എന്ന് വെച്ചാൽ എന്താ? ഹാരങ്ങളും സ്വാഗത വാക്യങ്ങൾ ആലേഖനം ചെയ്ത ഫലകങ്ങളും എല്ലാം ഒന്നിച്ച് വെയിലിനെ മറച്ചു. ഭയങ്കരമായിട്ട് വെയില് വരുന്നതൊക്കെ മറച്ച് നല്ല ഭംഗിയില് എല്ലാതും അലങ്കരിച്ചിരുന്നു. ഭാവാർത്ഥം വിശേഷ ഉത്സവങ്ങൾക്ക് അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന കുലവാഴകൾ, മാവിലകൾ, ഫലപുഷ്പാദികൾ. ഇപ്പൊ നമ്മൾ ഉത്സവത്തിനൊക്കെ കൊടിയേറ്റത്തിനൊക്കെ വരുമ്പോഴൊക്കെ മാവിലകളും ഒക്കെ വെച്ചിട്ടാണ് അലങ്കരിക്കുക അല്ലെ. ഫലപുഷ്പാദികൾ എന്നീ അലങ്കാര വസ്തുക്കളും പ്രകൃതിയുടെ വരദാനത്തിൽ നിന്നും ശേഖരിച്ചവയായിരുന്നു. ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു. മാവുകളും തെങ്ങുകളും വാഴകളും എല്ലാം ഇപ്പോഴും ശുഭ സൂചകങ്ങളായി അംഗീകരിക്കപ്പെടുന്നു അല്ലെ. നാളികേരത്തിന്റെ കൊല കൊണ്ടുവന്ന് വയ്ക്കും, വാഴക്കൊല കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെ നമ്മള് ഓരോരുത്തർ സ്വീകരിക്കുന്നതിനനുസരിച്ച് പലതും പ്രകൃതിയിൽ നിന്ന് തന്നെ സ്വീകരിച്ച് ചെയ്യുമായിരുന്നു. ശുഭസൂചകങ്ങളായി അംഗീകരിക്കപ്പെടുന്നു. മുകളിൽ പ്രസ്താവിച്ച കൊടിക്കൂറുകളിലെല്ലാം തന്നെ ഭഗവാന്റെ മഹനീയ സേവകരായ ഗരുഡന്റെയോ ഹനുമാന്റെയോ വർണ്ണചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു. ഗരുഡനും ഹനുമാനും ഒക്കെയാണ് ഭഗവാന്റെ സേവകര്. അവരുടെ വർണ്ണചിത്രങ്ങളെല്ലാം കൊത്തി വെച്ചിരുന്നു. അത്തരം വർണ്ണചിത്രങ്ങളും അലങ്കാരങ്ങളും എല്ലാം ഭക്തർക്ക് ഇപ്പോഴും ആരാധ്യമാകുന്നു. ഇപ്രകാരം ഭഗവത് സംതൃപ്തിക്കായി ഭഗവത് സേവകന് അധികം ആദരവ് നൽകപ്പെടുന്നു. ഭഗവാന്റെ സംതൃപ്തിക്കായി ഭഗവത് സേവകർ അങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷം അവർക്കും ലഭിക്കുന്നു. ഭഗവാനെ ആദരിക്കാനുള്ള ഏത് അവസരവും അവര് വളരെ മനോഹരമായി അത് ഉപയോഗപ്പെടുത്തുന്നു. മനസ്സിലായെന്ന് വിചാരിക്കണം അല്ലെ. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ.
സമ്മാർജിത മഹാമാർഗ്യാരത്യാപണഗച്ഛത്വരാം സിക്താം ഗന്ധജലൈരുക്താം ഫലപുഷ്പാക്ഷതാങ്കുരൈः സമ്മാർജിത മഹാമാർഗ്ഗരത്യാപണഗച്ഛത്വരാം സിക്താം ഗന്ധജലൈരുക്താം പുഷ്പാക്ഷതാങ്കുരൈः സമ്മാർജിത പൂർണ്ണമായും ശുദ്ധമാക്കി മഹാമാർഗ പ്രധാന വീതികളെല്ലാം വളരെ വൃത്തിയായി ശുദ്ധമാക്കി രഥ്യ തെരുവീഥികളും തുരങ്കങ്ങളും രംഗങ്ങളും ആപണക കമ്പോളങ്ങളും എല്ലാം ശുദ്ധീകരിച്ച് അവിടെയൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചു. ചത്വരാം സ്ഥലങ്ങൾ സിക്താം നനച്ചു. നമ്മളും എന്തെങ്കിലും ആഘോഷമൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ നനച്ച് പൊടി പാറാതെ നല്ല ഭംഗിയായിട്ട് അടിച്ച് വൃത്തിയാക്കി വെക്കും. ഗന്ധജലൈഹി സുഗന്ധജലം കൊണ്ട് തളിച്ചു. ഉപ്താം വിതറിയിരുന്നു. ഫലങ്ങൾ പുഷ്പങ്ങൾ അക്ഷത അക്ഷതം എന്നൊക്കെ പറയണത് അരിയലെന്നുണ്ടെങ്കിൽ നെല്ലൊക്കെ വെറുതെ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് ചതച്ച് അധികം ഇതാവാണ്ടെടുക്കണേനാണ് അക്ഷതം എന്ന് പറയുന്നത്. അപ്പൊ ഉടയാത്ത അധികം വിത്തുകൾ. നമുക്ക് ഇതൊക്കെ വായിക്കുമ്പോ തന്നെ അതൊക്കെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ ഉപയോഗിച്ചത്, എങ്ങനെയൊക്കെ ഭഗവാനെ സ്വീകരിക്കാൻ അവര് ഒരുക്കങ്ങൾ നടത്തി. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ് കി ജയ്. പ്രധാന വീഥികളും തുരങ്കങ്ങളും ഇടവഴികളും കമ്പോളങ്ങളും പൊതു സമ്മേളന സ്ഥലങ്ങളും എല്ലാം പൂർണ്ണമായി വൃത്തിയാക്കി സുഗന്ധത്താൽ നനച്ചിരുന്നു. അപ്പൊ കടന്നു വരുമ്പോ തന്നെ നല്ല ഭംഗിയായിട്ട് നല്ല സുഗന്ധം ഇങ്ങനെ വരുന്നുണ്ട്. മാത്രവുമല്ല ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി എന്തൊക്കെ ചെയ്തു? ഫലങ്ങളും ഉടയാത്ത വിത്തുകളും ഒക്കെ എല്ലായിടത്തും വിതറിയിരുന്നു. ഭഗവാൻ വരുന്ന സമയത്ത് എല്ലായിടത്തും അവിടെ ഭഗവാൻ നടക്കുന്ന സ്ഥലങ്ങളിലും ഭഗവാന്റെ രഥം വരുന്ന സ്ഥലങ്ങളിലും എല്ലായിടത്തും ഇതൊക്കെ വിതറിയിരുന്നു. ഭാവാർത്ഥം പനിനീർ, താഴമ്പൂ എന്നിവ പോലെയുള്ള പൂക്കളിൽ നിന്നും സ്വേദനം ചെയ്തെടുത്ത പനിനീർപ്പൂ, താഴമ്പൂ എന്നിവ പോലുള്ള പൂക്കളിൽ നിന്നും സ്വേദനം ചെയ്തെടുക്കുന്ന അതിൽ നിന്ന് എടുത്ത സുഗന്ധജലങ്ങൾ ദ്വാരകാധാമത്തിലെ വീഥികളും തെരുവുകളും വഴികളും ഒക്കെ നനയ്ക്കുവാനായി കൽപ്പിച്ചു വരുത്തിയിരുന്നു. അതെല്ലാം മുൻകൂട്ടി തന്നെ എല്ലാം ശേഖരിച്ച് എത്തിച്ചിരുന്നു. ഇത്തരം സ്ഥലങ്ങളോടൊപ്പം തന്നെ അവിടെ മാത്രല്ല പിന്നെ എവിടേക്കാണ്? കമ്പോളങ്ങളും ചന്തസ്ഥലങ്ങളും പൊതുസമ്മേളന സ്ഥലങ്ങളും പൂർണ്ണമായും വൃത്തിയാക്കിയിരുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന വിവരണത്തിൽ നിന്നും ദ്വാരകാധാമം ഫലപുഷ്പാദികളാൽ ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്യ മാതാജി. ഹരേ കൃഷ്ണ. നിരവധി ദ്വാരകാധാമം ഫലപുഷ്പാദികളാൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്ന നിരവധി പ്രധാന വീഥികൾ, തെരുവുകൾ, പൂങ്കാവുകളുള്ള പൊതുയോഗ സ്ഥലങ്ങൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന അതിവിപുലമായ മഹാനഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാന്റെ ധാമം എല്ലാം ഉണ്ട് അവിടെ. എന്തൊക്കെയുണ്ട്? പ്രധാനപ്പെട്ട വീഥികളുണ്ട്, തെരുവുകളുണ്ട്, കമ്പോളങ്ങളുണ്ട്, പൂങ്കാവുകളുണ്ട്, പൊതുയോഗ സ്ഥലങ്ങൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ, അങ്ങനെ അതിവിപുലമായ മഹാനഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ആ നഗരം ഫുള്ള് വൃത്തിയാക്കി അവിടെയൊക്കെ സുഗന്ധജലം തളിച്ചു. കൂടാതെ ഭഗവാനെ സ്വാഗതം ചെയ്യാനായി എന്തുണ്ടായിരുന്നു? ഉടയാത്ത ധാന്യവിത്തുകൾ. അതിന് പറയുന്ന പേരെന്താണ്? ഇത്തരം ഫലപുഷ്പങ്ങളും പൊതു സ്ഥലങ്ങളിലുടനീളം വിതറിയിരുന്നു. ഉടയാത്ത ധാന്യവിത്തുകളെയും മുളയിടുന്ന നിലയിലുള്ള ഫലങ്ങളെയും ശുഭസൂചകമായി ഗണിച്ചിരുന്നു. നമ്മൾ പയറ് അതുപോലെ നെല്ല് ഒക്കെ ഇങ്ങനെ മുളപ്പിച്ച് വെക്കും അല്ലെ, അതെല്ലാം ശുഭസൂചകമായി ഗണിച്ചിരുന്നു. ഇന്നും ഹിന്ദുക്കൾ ഉത്സവ ആഘോഷ ദിനങ്ങളിൽ അവയെ പ്രകാരം ഉപയോഗിക്കാറുണ്ട്.
അമ്പലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മുടെ ഉത്സവം തെളിഞ്ഞു വരും. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധ്യക്ഷതഫലേക്ഷുഭിഃ അലംകൃതാം പൂർണ്ണകുംഭൈർ ബലിഭർദൂപ ദീപകൈ. എന്തൊക്കെ കൊണ്ടാണ്? ദ്വാരി ദ്വാരി ധാരി, ഓരോ ഭവനത്തിന്റെയും വാതിലിൽ. ദ്വാരി ദ്വാരി ഗൃഹാണാം, ഗൃഹാണാം വസതികളുടെയും എല്ലാ വസതികളിലും ഓരോ ഭവനത്തിന്റെയും വാതിലിൽ ച ദധി ദധ്യക്ഷത, അക്ഷതം പിന്നെ ഫല ഇക്ഷുബി ദധി തൈര്. ഇപ്പൊ ഹിന്ദിയിലൊക്കെ ദഹി എന്ന് പറയും. ഇത് സംസ്കൃതത്തില് ദധി, ദധി തൈര്, അക്ഷത ഉടയാത്ത, ഫല ഇക്ഷുബിഹി കരിമ്പ്. അപ്പൊ അതാണ് ദധ്യക്ഷത ഫലേക്ഷുബിഹി. അലംകൃതാം പൂർണ്ണകുംഭൈഹി, ജലം നിറഞ്ഞ കുടങ്ങളെയാണ് പൂർണ്ണകുംഭം. ബലിബിഹി, പൂജാസാമഗ്രികളോടൊപ്പം ധൂപ ദീപകൈഹി, ദീപങ്ങളും ദീപികകളും സഹിതം. വിവർത്തനം. വാസസ്ഥലങ്ങളായ ഭവനങ്ങളുടെ വാതിൽക്കലെല്ലാം മംഗളവസ്തുക്കളായ തൈര്, ഉടയാത്ത ഫലങ്ങൾ, കരിമ്പ്, പൂജാ സാമഗ്രികളോട് കൂടിയ പൂർണ്ണകുംഭങ്ങൾ, ധൂപം, ദീപം എന്നിവയെല്ലാം ഒരുക്കി വെച്ചിരുന്നു. ധൂപം ചന്ദനത്തിരി ആയാലും മറ്റ് സുഗന്ധദ്രവ്യങ്ങളെ പുകയ്ക്കണതിനെയാണ് ധൂപം എന്ന് പറയുക. ദീപങ്ങൾ എന്നിവയെല്ലാം ഒരുക്കി വെച്ചിരുന്നു. ഭാവാർത്ഥം: വേദാചാര പ്രകാരമുള്ള വരവേൽപ്പ് ഒട്ടും ശുഷ്കമായതല്ല. ശരിക്കും നിറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭഗവാനെ അവരെല്ലാവരും വരവേറ്റത്. മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ വെറുതെ വീഥികളും തെരുവുകളും അലങ്കരിക്കൊണ്ട് മാത്രമല്ല വരവേറ്റിരുന്നത്. പിന്നെന്തൊക്കെ ഉണ്ടായിരുന്നു? ധൂപം, ദീപങ്ങൾ, പുഷ്പങ്ങൾ, മധുരപലഹാരങ്ങൾ, ഫലങ്ങൾ, ആസ്വാദ്യമായ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയ പോലുള്ള അവശ്യ ഘടകങ്ങളാൽ ഓരോരുത്തരുടെയും ശേഷിക്കനുസരിച്ച് ഭഗവാനെ ആരാധിക്കുകയും ചെയ്തിരുന്നു. അവയെല്ലാം ഭഗവാന് നിവേദ്യമായി അർപ്പിച്ച ശേഷം ഭോജ്യ വസ്തുക്കളുടെ അവശേഷം കൂടിയിരിക്കുന്ന പ്രജകൾക്ക് വിതരണം ചെയ്തു. നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെയ്ത പോലെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതല്ലാതെ ഭക്തർക്ക് പ്രസാദമായിട്ട് വിതരണം ചെയ്തിരുന്നു. അപ്പൊ ഇവിടെയും ഭഗവാന് വരവേറ്റതിന് ശേഷം ഭഗവാൻ അതിൽ നിന്ന് കുറച്ച് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവിടെ കൂടിയിരുന്ന പ്രജകൾക്ക് വിതരണം ചെയ്തിരുന്നു. ആയതിനാൽ ആധുനിക കാലത്തെ ശുഷ്കമായ വരവേൽപ്പ് പോലെയല്ലത്. ഓരോ ഭവനവും ഇതേ രീതിയിൽ ഭഗവാനെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരുന്നു. അപ്രകാരം നഗരവീഥിയിലെയും തെരുവുകളിലെയും ഓരോ ഭവനവും ഇത്തരം പ്രസാദങ്ങൾ പ്രജകൾക്ക് വിതരണം ചെയ്യാൽ ഉത്സവം വിജയകരമായിരുന്നു. ഭക്ഷണ വിതരണം ഇല്ലാതെ ഒരു ആഘോഷവും പരിപൂർണമാകുന്നില്ല. അതെപ്പോഴും നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ കഴിവിനനുസരിച്ച് എപ്പോഴും മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനും നമ്മളെപ്പോഴും സന്നദ്ധരായിരിക്കണം, അല്ലെ? ഭക്ഷണ വിതരണമില്ലാതെ ഒരു ആഘോഷം പരമബുദ്ധി. വേദ സംസ്കാര രീതി അപ്രകാരമാണ്. അതാണ് നമ്മുടെ സംസ്കാരം. വേദങ്ങളിലും എല്ലാം പറഞ്ഞിരിക്കുന്ന സംസ്കാര രീതി അപ്രകാരമാണ്. അപ്പൊ 15 വരെ ഇന്നത്തെ കഴിഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. ഇനി നമ്മൾക്ക് നാളെ 16 തുടങ്ങിയെടുക്കാം. ഹരേ കൃഷ്ണ. ഇന്നത്തേല് എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ലല്ലോ. രമണി മാതാജി ആ നമ്പർ എന്ന് പറഞ്ഞു തരുമോ? രമണി ദേവദാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി പറയാം. 85 ചെയ്തില്ല, നമ്പറില്ല കേട്ടോ.
പറയട്ടെ എന്തോ ആ ആ പറയട്ടെ ആ 8, 5, 4, ആ വാഞ്ചകൽപ്പതരുഭ്യശ്ച കൃപ